വിശുദ്ധ ലൂക്ക് അറിയിച്ച നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 4:18 മുതലുള്ള തിരുവചനങ്ങൾ. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടെ നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു, ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടെ നിന്നെ അയച്ചിരിക്കുന്നു. ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. യേശുവിൻ്റെ ഈ വാക്കുകൾ ഹൃദയത്തിൽ സ്വീകരിച്ച് പാവങ്ങളെയും അശരണരെയും സ്നേഹിക്കുന്നതിനായി ജീവിതം ഒഴിഞ്ഞുവെച്ച് വിശുദ്ധ വിൻസെൻ്റ് ഇപ്പോളിൻ്റെ ഇളയദാസൻ, ഇടയനില്ലാത്ത കുഞ്ഞാടുകളെപ്പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായ ജനങ്ങൾക്കു വേണ്ടി ക്രിസ്തുദേവൻ ചൊരിഞ്ഞ അനുകമ്പ ഹൃദയത്തിൽ ആവാഹിച്ച പ്രിയവൈദികൻ, തികച്ചും ദൈവികവും അതുല്യവുമായ പൗരോഹിത്യ പദവിയിലൂടെ ആത്മാവിനുള്ളിൽ പരസ്നേഹ ചൈതന്യം നിറച്ച് താൻ ഉൾപ്പെടുന്ന സമൂഹത്തെ പരദേശിയാക്കാൻ ലാളിത്യത്തിൻ്റെ പാതയിലൂടെ നിർഭയം സഞ്ചരിക്കുന്ന സ്നേഹബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യൽ സുപ്പീരിയർ റവറൻ ഫാദർ മാത്യു കക്കാട്ടുപള്ളി, തനിക്ക് സഞ്ചരിക്കുവാൻ ആകർഷകമായ വഴികൾ തേടിപ്പോവാതെ സ്വന്തം വീഥികളിൽ നന്മയുടെയും സ്നേഹത്തിൻ്റെയും പുഷ്പങ്ങൾ വിരിയിച്ച് വിപുലവും സുസംഘടിതവും കാര്യക്ഷമവുമായ പദ്ധതികൾ ദീർഘവീക്ഷണത്തോടെ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ കഴിവുള്ള ഡീപോളിൻ്റെ കരുത്തനായ സാരഥി, ക്രൈസ്തവ ദർശനത്തിൻ്റെ കാതലായ സമത്വവും സാഹോദര്യവും എപ്പോഴും നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ മുഴുവൻ പ്രകാശവുമായി തീരാൻ ഓരോ സഹജീവികൾക്കും മാതൃകയായിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അമരക്കാരൻ, പ്രതിസന്ധികളിൽ തളരാതെ ധീരതയോടെ എല്ലാവരെയും ഒരേ കുടക്കീഴിൽ അണിനിരത്തി ക്ഷമയും സഹിഷ്ണുതയും സാർവലൗകിക ഉപാധികളായി സ്വീകരിച്ച് സേവനവിശുദ്ധിയുടെ പടവുകൾ താണ്ടുന്ന നമ്മുടെ സ്വന്തം മാത്യു അച്ഛനെ നിറഞ്ഞ സ്നേഹത്തോടെ ഹർഷാരവത്തോടെ നമുക്ക് വരവേൽക്കാം.